വെൽക്കം ബാക്ക് ഗൈസ്. അപ്പൊ മച്ചന്മാരെ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ വീഡിയോ കാണാത്തവര് തീർച്ചയായിട്ടും കയറി കാണണം. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി ചെക്ക്ഔട്ട് ചെയ്തേക്കണം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പുതിയ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വ്ളോഗിന് ഒരു പ്രത്യേകതയുണ്ട്, വേറെ നല്ല നമ്മളിന്ന് ഒരു ബക്കറ്റ് ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ബക്കറ്റ് വെള്ളം എടുത്തു വെച്ചിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ നേരം ആരാണോ തല മുക്കി വെക്കുന്നത് അവരാണ് വിന്നർ. അപ്പൊ അത് സാധാരണ ഞാൻ ആദ്യം വിചാരിച്ചു ഞങ്ങളുടെ ഇവിടെ പുറയിലൊരു കുളമുണ്ട്, ആ കുളത്തിൽ കൊണ്ടുപോയിട്ട് മുക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പൊ അത് ഇവള് പറഞ്ഞു കുളത്തിലൊന്നും ഇറക്കാൻ വയ്യ, അതിന്റെ കലക്കവെള്ളം ആ മീനും ഉണ്ട്, എനിക്കാണെങ്കിൽ അസുഖം എനിക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ട് ബക്കറ്റിനകത്താണ് നമ്മൾ ഈ ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോ ബക്കറ്റും വെള്ളമൊക്കെ ഞങ്ങൾ എടുത്ത് സെറ്റാക്കിയിട്ട് വരാം. അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചാനൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ചാനലിലെ പേര് ടെക്നോമേറ്റ് എന്നാണ്. ഇതൊരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ് നടത്തുന്നത്. ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാണ്. അവൻ റീസെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഫോണിൽ യൂസ് ചെയ്യാൻ പാടില്ലാത്ത ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, അതായത് ഫോണിന് ഡാമേജ് വരുത്തുന്നത് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്, അതേതൊക്കെയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ റിമൂവ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി മറക്കാതെ കയറിയൊന്ന് അവനെ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്തേക്കാം, വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പൊ നമ്മുടെ ബക്കറ്റും വെള്ളം റെഡി ആയിട്ടുണ്ട്, നമുക്കൊരു കാര്യം ചെയ്തേക്കാം, ചലഞ്ചിലേക്കും കടന്നേക്കാം. അപ്പൊ ദേ വാവ വന്നു, വാവയാണ് ആദ്യം ചലഞ്ച് ചെയ്യാൻ വന്നത്. ബക്കറ്റ് റെഡി, സ്റ്റോപ്പ് വാച്ച് റെഡി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചലഞ്ചിലേക്ക് പോയേക്കാം. എന്റെ കണ്ണ് പണ്ടറിയോ? റെഡി, 1, 2, 3 സ്റ്റാർട്ട്. തല കുതി. അതിന് 3 സെക്കൻഡ് ആയിപ്പോളതാ മൂക്ക് പത്താൻ വരുന്നത്. ഇത് ലാസ്റ്റ് ചെയ്യാം, ഇനി ചാൻസ് ഇല്ല. റെഡി, 1, 2, 3 സ്റ്റാർട്ട്. പാവട ക്ലോസ് പോയിക്ക്, എന്തിന്? ഇല്ല ചിരിപ്പിച്ച 30 സെക്കൻഡേ ഉള്ളൂ. ഇല്ല വേണം, 2ാം ഘട്ടത്തിൽ നോക്കാം. പിന്നെ അടുത്ത് ഞാനാണ് ചലഞ്ച് ചെയ്യാൻ വന്നത്. പാവ ടൈമർ ഒക്കെ സെറ്റാക്കി. എന്നെ ചിരിപ്പിച്ചോണ്ടിരുന്നു. 35 സെക്കൻഡ് ആണെന്നു ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഓ, സെക്കൻഡ് റൗണ്ട് വേണം എനിക്ക്. വെള്ളത്തിൽ വീണോണ്ടാണ് മൈക്ക് ഞാൻ കൈ പിടിക്കുന്നത്. എനിക്ക് നീ പറഞ്ഞിട്ടൊക്കെ ഇച്ചിരി മാറി, ഞാൻ മൂന്ന് ചിലപ്പോൾ നിന്റെ നേരത്തെ തിരിക്കോളൂ. അപ്പൊ അതാ സെക്കൻഡ് റൗണ്ട്, ഇത് ഫൈനൽ റൗണ്ട് ആണ്. രണ്ട് റൗണ്ടിലുള്ള ആരെ ഏറ്റവും കൂടുതൽ സമയം നിന്നേ നോക്കാം. അപ്പൊ അവരെ വിന്നറായിട്ട് പറയും. ഞാൻ ആദ്യ 35 സെക്കൻഡ്, ഇവള് 30.64 സെക്കൻഡ്. അപ്പൊ രണ്ടാമത്തെ റൗണ്ടിലോട്ട് പോവാന്ന്. റെഡി, 1, 2, 3 സ്റ്റാർട്ട്. ഒന്നുകൂടെ ടൈമർ വെക്കാം.
അല്ല പക്ഷെ ബാബ ഇത് കഴിഞ്ഞു കേട്ടോ, ബാബയുടെ ചാൻസ് കഴിഞ്ഞു. ഇത് അവൾക്ക് ഒരു സംതൃപ്തി. റെഡി, 1 2 3. Ready? 1 2 3. Start. 34 seconds. എപ്പോഴും ഞാൻ തന്നെ അൾട്ടിമേറ്റ് വിന്നർ. എന്താണ് ബാബയ്ക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്? ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്കറിയാ മൂന്നാമത്തെ റൗണ്ട് അടങ്ങാൻ പോവാതെ ഞാനേ പറയുന്നത്, ഞാൻ പിന്നെ എന്തിനാ വാണിക്കാൻ പറഞ്ഞു. മ്യൂസിക് മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാൻ പോവാതെ സ്റ്റാർട്ട് ചെയ്യാം. മൂട്ടി ഞാൻ എങ്ങനെ പലതും പറയും ഈ ലോകത്ത് ആരെ വിശ്വസിക്കാനും ജയിച്ചിരിക്കുകയാണ്. ഞാനാണ് ജയിച്ചത്. ഞാൻ ഇപ്പൊ ചലത്തിന് പകരം വിട്ടിരിക്കുകയാണ്, ഭാവനെ തോപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് നീന്തൽ അറിയത്തില്ല, അത് ഒന്നാമത്തെ കാര്യം ഓർക്കണം. നീന്തൽ അറിയാം, ഒരു സെക്കൻഡിന് വ്യത്യാസം വന്നു. ഞാൻ 34 നീ 35 അതോടൊന്ന് ഓർക്കണം. രണ്ടാമത്തെ മൂന്നാമത്തെ റൗണ്ട് എന്തോ അത് മൂന്നാമത്തെ റൗണ്ട് ഞാൻ 34 ഞാനും നീ മൂന്നാമത്തെ റൗണ്ട് 22 വന്നോളൂ. 50 പറഞ്ഞു 50 പറഞ്ഞു പറ്റി. ഞാൻ ചൂടെ പോയാല് ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ പലതരം ചലഞ്ചായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പൊ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. അപ്പൊ ഗായ്സ്, ഞാൻ വീട്ടിൽ നിന്നും കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ അവളറിയാതെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതായത് അവളാണ് ശരിക്കും ഈ ചലഞ്ചിലെ വിന്നർ. ഞാൻ അവളെ പറ്റിച്ചു. അതായത് ബക്കറ്റിന്റെ സൈഡിൽ ഇവിടെ ഇങ്ങനെ കഴുത്തൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ട് വാ കാണാവുന്ന പോലെയൊക്കെ നോക്കിയിട്ട് ശ്വാസം എടുത്തോണ്ടിരിക്കുക. അതായത് ഞാൻ മാക്സിമം ഒക്കെ കഴിഞ്ഞ ഒരു 15 അല്ലെങ്കിൽ 20 സെക്കൻഡിൽ കൂടുതൽ ഞാൻ എന്തായാലും വെള്ളത്തിനടി നിന്നിട്ടില്ല. അവളാണ് ശരിക്കും ഇതിൻ്റെ വിന്നർ. ഞാൻ അവളെ കഴിഞ്ഞ ചലഞ്ചിൽ അവളെന്നെ തോപ്പിച്ചതിന് പകരമായിട്ടൊരു റിവെഞ്ച് എന്നൊക്കെ പറയാം. അതിനായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു മിണ്ടണ്ട, അവൾ അറിയണ്ട, വീഡിയോ ഇടും പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ നിനക്ക് ഈ വീഡിയോക്കകത്ത് ഒരു സർപ്രൈസ് ഉണ്ട്, അത് നീ വീഡിയോ കാണുമ്പോൾ മാത്രം അറിഞ്ഞാൽ മതി. ഒരു പൊളിപ്പം സർപ്രൈസ് ആണെന്ന് ഞാൻ അവളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഉറപ്പാ മിക്കവാറും ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അവൾ എന്നെ പിടിച്ചിട്ട് ഇടിക്കും. വിദ്യ ചേർത്ത് വെച്ചിടിക്കും എന്ന് പറഞ്ഞാൽ വിദ്യ ചേർത്ത് വെച്ചിടിക്കും. അപ്പോൾ പറ്റിയാണ് അതിൻ്റെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ ഇട്ടേക്കാം അടുത്ത വീഡിയോയിൽ. പിന്നെ ബാക്കിയെല്ലാം അങ്ങോട്ട് വന്നിട്ട് ആരാ?
കോഴി അതുപോലെ പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചാനൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ചാനലിലെ പേര്, നമ്മൾ ഇന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുത്തു വെച്ചിട്ട് ഇത് മൊത്തം നല്ലതാണ്.